അപ്പോൾ നമ്മൾ തൃപ്പരപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. നമുക്ക് കേരളത്തിലൊക്കെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ തമിഴ്നാടിനെ സംബന്ധിച്ചോളം ഭയങ്കര വരണ്ട് കിടക്കുന്ന കാലാവസ്ഥയായതിനാൽ ഇവിടെ ഉള്ളവർക്ക് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക താല്പര്യമാണ്. അപ്പം തൃപ്പരപ്പ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ഒരു സ്വർഗ്ഗലോകമാണ്. തൃപ്പരപ്പ് വാട്ടർഫോൾസുകളുടെ എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. ഇവിടോട്ട് കയറുന്നതിന് എൻട്രൻസ് ഫീസ് വളരെ ചെറിയൊരു തുകയുള്ളൂ. ഒരാൾക്ക് വെറും 5 രൂപ മാത്രമേ ഉള്ളൂ പാസ്. പിന്നെ വേറെ പല ആക്ടിവിറ്റീസും ഉണ്ട് ഇവിടെ. കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ ഉണ്ട്. അതിനെല്ലാം ഓരോരോ എക്സ്ട്രാ ഫീസാണ് നമ്മുടെ ഓരോ ആക്ടിവിറ്റീസിനും. എന്നാലും ഫാമിലി ആയിട്ടും ഒക്കെ വരാൻ പറ്റിയ ഒരു നല്ല സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ആക്ച്വലി ഇതൊരു മാൻമെയ്ഡ് കൺസ്ട്രക്ഷൻ ആണെങ്കിലും നമുക്ക് ഒരു നാച്ചുറൽ ഫീലിംഗ് എല്ലാം തന്നെയും കിട്ടുന്നുമുണ്ട്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ്. നമുക്ക് ഏകദേശം മാർത്താണ്ഡത്ത് നിന്ന് ഏതാണ്ട് 12 കിലോമീറ്ററാണ് ഇവിടം വരെ ഉള്ളത്. പേച്ചിപ്പാറ ഡാമിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം 13 കിലോമീറ്റർ ഡ്രൈവ് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. തൃപ്പരപ്പ് വാട്ടർഫോൾ എന്ന് പറയുന്ന കോടിയ റിവറിൻ്റെ ഒരു ഭാഗമാണ്. ഇത് ശരിക്കും കൺസ്ട്രക്ട് ചെയ്ത് ഉണ്ടാക്കിയ ഒരു വാട്ടർഫോളാണ്, അല്ലാതെ ഒരു നാച്ചുറൽ വാട്ടർഫോൾ അല്ല. ഇത് ഏകദേശം 50 മീറ്റർ ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വീഴുന്നത്. നമ്മുടെ പേച്ചിപ്പാറ ഡാമിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ മാറിയാണ് ഈ തൃപ്പരപ്പ് എന്ന് പറയുന്ന ഈ മനോഹരമായ ഈ വെള്ളച്ചാട്ടം. ഇപ്പം വെള്ളം അല്പം കുറവാണ്, എന്നാലും ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ തൃപ്പരപ്പ് വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ശിവ ടെമ്പിളും കൂടെ ഉണ്ട്. കൊള്ളാം.
80 രൂപ. നമ്മൾ കൂടുതൽ എടുക്കുന്നതുകൊണ്ട് 10 രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം പിള്ളേർക്ക് വേണ്ടി 2 എണ്ണം എടുക്കും. ഓക്കെ, 80 രൂപ തൃപ്പരപ്പിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. തൃപ്പരപ്പ് എന്നുള്ള പർച്ചേസിങ് 2 കൊച്ചു കുരങ്ങന്മാർ, വീട്ടിലുള്ള 2 കുരങ്ങന്മാർക്ക്, മൂത്തയാൾക്കുള്ളത് ഇതും ചെറിയ ആൾക്കുള്ളത് ഇതും.